ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ മീനങ്ങാടിയുള്ള അർജുൻ എയർഗൺസിൻ്റെ ബ്രാഞ്ചിലാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്നൊരു പുതിയ മോഡൽ ഗിഫ്റ്റ് ഇൻഡസ്ട്രീസിൻ്റെ ഒരു പുതിയ മോഡൽ വന്നിട്ടുണ്ട്. അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ റൈഫിളാണ് നമ്മുടെ പുതിയ മോഡൽ RT200. ഗിഫ്റ്റ് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ തന്നെയാണ്. ഏകദേശം 3.5 കിലോയോളാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. 11mm സ്കോപ്പ് റെയിൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. നമ്മൾ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ആക്യുറേറ്റ് ആണ് ഗണ്ണ്. ഇതിൻ്റെ പുതിയ കുറേ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഇത് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് മോഡൽസുകളും ഈ ഷോപ്പിൽ ലഭ്യമാണ്. NX200 ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. VX100 ഉണ്ട്. ഇമ്പോർട്ടഡ് ഗണ്ണുകളിൽ നമുക്കിവിടെ ലഭ്യമായത് ഗാമോ, ഡയനയൊക്കെയാണ്. ഗാമോ, ഹണ്ടർ സ്ട്രീം, ഹണ്ടർ മാക്സിം, IGT, 10 ഷോട്ട് മാഗ്നം ഈ ഗണ്ണുകൾ ഈ ഷോപ്പിൽ ലഭ്യമാണ്. പിസ്റ്റളായിട്ട് വാൾട്ടർ, ഡാൻവെസൺ ഒക്കെ ഉണ്ട്. മറ്റ് ഇന്ത്യൻ മോഡൽസ് എല്ലാ മോഡൽസുകളും ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഗണ്ണോ പെല്ലറ്റോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ജസ്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതിൻ്റെ ആക്യുറസി ചെക്ക് ചെയ്യുന്ന വീഡിയോസും നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.